गुलाब जामुन एन अब लॉकडाउन क्यों पड़ीलोटो इनो पा सिन अब वीटल चूमेंट एंजोयन अब नमक आदमी एक्सपीरियंस क्यों अब इतना इंग्रीडियंस वे क्यों ना अब चेहरे तेज क्षमिक सपोर्ट अब नमुक पड़ी अब गैस इतना आवश्यम चेरव नमुक आदमी वे ब्रेड ब्रेड ओर ब्रेड वाचार अब ना पापड़ी पापड़ी वेम अब ऐल और चुरी पाकट ऐल पंचसार कुछ अब और ग्लस पाल इतना वे इंग्रीडियस वेड़ानी आवश्यक वेल्व आवश्यम अब अभी मिक्सी टाइम नमुक का वेल एड़को गई इन नाम ब्रेड कुछ पड़ी ना मिक्सीय इन अब क्रश्तु अब ना कुछ ब्रेड नमुक मक्सीम पावत्र ब्रेड मिक्स ग्रेन्द कट पुड़ी कहूँ क्रशिंग फस्ट क्रशिंग कई ना पड़ी आदमी इतना मतलब पात्र मैं ना पड़ी आटे ना पड़ी आटे अब नमुक इत्र पड़ी नमुक पेट पड़े गेस अब ना ब्रेड ना पड़ी ना पौडर पे इन चेक ब्रेड ना पड़ी फैन पौडर पालपुड़ी वेक पालपुड़ी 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 चेरता टेस्ट पाले पाल ना अब ना लास्ट मवे ना बोल आखिर इन अड़ता स्टेप पानी अप पंचसार ग्लस वेल्च बोईल अब रूम ऐल बोईल पंचसार बोईल ना अच्छा अभी नमुक अब फ्रई अब नामेंगर मुका ग्लास वेल्च गुलाब मुखी मुखी कहते हैं ഇതിനത്തെ നമ്മൾ ഫ്ലേവറിന് വേണ്ടി രണ്ട് മൂന്ന് ഏലക്ക തല്ലി ആ ബോയിൽ വെച്ചിന വാട്ടറിലും ഷുഗർ സിറപ്പിലേക്ക് ഇടുക ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക
നല്ലതുപോലെ ചൂടാകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഒരു സ്പൂണോ അങ്ങോട്ടോ ഞാൻ എടുക്കണം, അതൊന്ന് ആക്കി കൊടുക്കാൻ വേണ്ടി. ഇലക്കടയൊക്കെ നല്ല കിള്ളമാണ് തന്നെ. ഗൈസ്, അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് നമ്മളെ പഞ്ചസാര നല്ല രീതിയിൽ ഉരുകി നല്ല പാണിയായിട്ടുണ്ട്, നല്ല രീതിയിൽ അത് ഉരുകി വെള്ളമായിട്ട് ചേർന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെതായ ഒരു ഇലക്കേടായിട്ടൊരു മണവും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് അടച്ചു വെച്ചതിന് ശേഷം അടുത്ത പരിപാടിയായിട്ട് പോകണം. അപ്പോൾ അടുത്ത എന്താണ് പരിപാടി ഉള്ളത്? അടുത്ത എന്താണ് ചെയ്യുന്നത്? അടുത്ത് നമ്മളൊരു പാൻ വെക്കുക. അപ്പോൾ അത് നമ്മൾ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഇത് ഈ ബോൾസ് നമ്മൾ ഉരുട്ടി വെച്ച ബോൾസ് മുഴുവനായിട്ട് ബ്രൗൺ കളർ ആവുന്നത് വരെ എണ്ണ ചൂടാൻ ശേഷം മാത്രമേ നമുക്ക് ബോൾസ് ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചൂടായ എണ്ണയിലോട്ട് നമ്മുടെ ബോൾസ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മുടെ ബ്രെഡിൻ്റെ ബോൾസ് പതുക്കെ ഓരോന്നായിട്ട് ഇടുകയാണ്. അപ്പോൾ ഇതെങ്ങനെ നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കണം അല്ലേ? ബ്രൗൺ കളറാവുന്നുണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരീക്ഷണമാണ്, നമുക്ക് നോക്കാം ഇങ്ങനെ സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ആ ഒരുവിധം പ്രയാളം തുടങ്ങിയിട്ടുണ്ട്. ഗൈസ്, നമ്മുടെ അപ്പം ഗുലാബ് ജാമുൻ ഏതാണ്ട് സെറ്റായി വരുന്നുണ്ട്. അപ്പം ബ്രൗണിഷ് കളർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് അടുത്ത പ്രൊസീജിയർ? എന്താണ് ഇനി? ഇത് ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ കോരി എടുത്ത് ഈ ഷുഗർ സിറപ്പിലോട്ട്, ഷുഗർ സിറപ്പ് തൊട്ടടുത്താണ് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതിൽ നിന്ന് ഓരോന്നോരോ നേരം എടുത്ത് നമുക്ക് നല്ല ബ്രൗൺ കളർ ഉള്ളതൊക്കെ സെലക്ട് ചെയ്ത് നമുക്ക് എടുത്ത് ഷുഗർ സിറപ്പിലോട്ട് ഇടണം അല്ലേ? ഓക്കെ, അപ്പോൾ എടുത്ത് ഓരോന്നോരോ നേരം എടുത്തു ഏതാണ് നല്ല ബ്രൗണായെന്ന് നോക്കി ഞാൻ സെലക്ട് ചെയ്തിട്ട് പതുക്കെ ചൂടോടെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഗൈസ്, അടുത്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ബാക്കി ഇരിക്കുന്നത് ഇത്രയും ബോൾസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ ഈ ഫ്രൈ ചെയ്ത് നമുക്ക് ഈ പഞ്ചര സിറപ്പിലോട്ട് ഇടേണ്ടതുകൊണ്ട് അതെല്ലാം ഫ്രൈ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അതുകൊണ്ട് ഇത് കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗുലാബ് ജാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ടായി നമുക്ക് ഗുലാബ് ജാം കിട്ടിയിരിക്കുകയാണ്. നല്ല അടിപൊളി ബ്രൗണിഷ് കളറായിട്ടുള്ള നല്ല ഗുലാബ് ജാമുനാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ ലോക്ക്ഡൗണും മറ്റൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർക്ക് പിന്നെ കുറച്ച് ടൈം പാസും കാര്യങ്ങളൊക്കെയും വലിയ എക്സ്പെൻസീവോ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കണ്ടിട്ടുള്ള കാര്യങ്ങളും ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മിൽക്ക് പൗഡറാണ്. അതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാരണ പാൽ വെച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയുണ്ടെന്ന് ഇതിൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാണെന്ന് ടേസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പീസ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. കൊള്ളാം ഗൈസ്. നമ്മളെ വലിയ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു ഫീൽ ഇല്ലെങ്കിലും നമുക്ക് നോർമലായിട്ട് നല്ല ടേസ്റ്റിയാണ്, നല്ല ഡെലീഷ്യസ് ആണ്, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്പോൾ ഫൈസാൻ ഒരു പീസ് എടുത്ത് ചെക്ക് ചെയ്ത് നോക്കിയാണ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ സിമ്പിൾ സ്റ്റെപ്പായിട്ടുള്ള ഗുലാബ് ജാമുനാണ് നമ്മളിന്ന് ഉണ്ടാക്കി കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെറിയ ചെറിയ തെറ്റുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ വീട്ടിൽ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിന്ന് ബോറടിച്ചുകൊണ്ട് എടുത്തൊരു വീഡിയോ മാത്രമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.